ഹായ് ഫ്രണ്ട്സ്, പ്ലാറ്റോ അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ബോട്ട് ആൻഡ് സ്ട്രീം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിതിലെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ബുദ്ധി ചെറുങ്ങനെ ഒന്ന് വർക്ക് ചെയ്താൽ മതി. കൂടുതലൊന്നും ഇതിനെന്തില്ല, ബുദ്ധി പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. 2-3-4 ഇക്വേഷൻസ് എന്ത് ചെയ്യാം, ഒന്ന് മൈൻഡിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, അത് ഓർത്തെടുക്കാം. ഇനി അല്ലാതെ തന്നെ നമുക്ക് ലോജിക്കായിട്ട് നമുക്ക് ഇതിൻ്റെ ആൻസർ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ ആദ്യം അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം പറയുന്നത്, നിശ്ചിത ജലത്തിൽ ബോട്ടിൻ്റെയോ അല്ലെങ്കിൽ ആളിൻ്റെയോ വേഗത x കിലോമീറ്ററും ഒഴുക്കിൻ്റെ വേഗത y കിലോമീറ്ററും ആയാൽ, അതായത് നമ്മൾ ആദ്യം ഞാനിവിടെ താഴെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പുഴ വരക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു പുഴയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പരിഗണിക്കുക. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരാൾ അല്ലെങ്കിൽ ഒരു ബോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇങ്ങോട്ടാണ് ഇങ്ങനെ ഒഴുകുന്നത്. ഓക്കെ, ഈ ഇങ്ങോട്ട് ഒഴുകുന്ന വെള്ളം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ബോട്ടിൻ്റെ സ്പേസ് ഒന്നുകൂടെ സെൻറ്ററിലേക്ക് ആക്കുന്നു കേട്ടോ. ബോട്ട് സെൻറ്ററിലാണ് നിൽക്കുന്നത്. വെള്ളം എന്ന് പറയുന്നത് നോക്കുക, നമുക്കറിയാം ഇങ്ങോട്ട് ഒഴുകാം അല്ലേ, ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്. ഈ ബോട്ടിന് വേണമെങ്കിൽ ഇങ്ങോട്ട് സഞ്ചരിക്കാം, അതേപോലെ തന്നെ ഇങ്ങോട്ട് സഞ്ചരിക്കാം. ഇങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ ഇങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഇതെന്താണ്, ഒഴുക്കിനൊപ്പം, ഒഴുക്ക് താഴോട്ടാണ്, ഒഴുക്കിനൊപ്പം. നേരെ തിരിച്ച് ഇങ്ങോട്ടാണെങ്കിൽ ഒഴുക്കിനെതിരെ എന്നും നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 2 കാര്യം അതാണ്. ബോട്ട് എന്ത് ചെയ്യുന്നു, ഒഴുക്കിനെതിരെയും സഞ്ചരിക്കാം, ഒഴുക്കിനൊപ്പം സഞ്ചരിക്കാം. ഒഴുക്കിനൊപ്പമാണെങ്കിൽ ബോട്ടിൻ്റെ വേഗത എന്ത് ചെയ്യാം, എടുക്കുക. അതേപോലെ തന്നെ ഒഴുക്കിൻ്റെ വേഗത എത്രയാണോ അത് കൂട്ടിയാലാണെന്ത്, നമുക്ക് ഉത്തരം കിട്ടും. ഓക്കെ, ഇനി നേരെ എന്ത് ചെയ്യണം, ഒഴുക്കിനെതിരെയാണെങ്കിൽ എന്ത് ചെയ്യുക, നേരെ തിരിച്ച് ഏതാണോ കൂടുതൽ സ്പീഡുള്ളത് അതിൽ നിന്ന് എന്ത് ചെയ്യുക, ചെറിയ സ്പീഡ്, അതായത് ഉദാഹരണം പറയാന്നുണ്ട്, ബോട്ടിൻ്റെ സ്പീഡാണ് കൂടുതൽ, ഒഴുക്കിൻ്റെ സ്പീഡ് കുറവാണ്. ബോട്ടിൻ്റെ സ്പീഡിൽ നിന്നും ഒഴുക്കിൻ്റെ സ്പീഡ് കുറച്ചാൽ കിട്ടുന്നതായിരിക്കും എന്ത്, അതിൻ്റെ ഒഴുക്കിന് വിപരീതമായ വേഗത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യുക, ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. ഒന്നുമില്ല, നേരെ എന്ത് ചെയ്യുക, ഒഴുക്കിനൊപ്പമാണെങ്കിൽ രണ്ടും കൂടെ കൂട്ടിയ ഉത്തരമായി. ഒഴുക്കിന് വിപരീതമാണെങ്കിൽ എന്ത് ചെയ്യുക, നേരെ കുറച്ചാൽ എന്ത് ചെയ്തു, ഉത്തരമായി. ഓക്കെ അല്ലേ. ഇനി ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്, ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള വേഗത a എന്ന് തന്നു. അതേപോലെ തന്നെ ഒഴുക്കിന് വിപരീതമായിട്ടുള്ളത് എന്തെങ്കിലും ഒഴുക്കിന് എതിരെയുള്ള വേഗത b ആയിട്ടും തന്നു കഴിഞ്ഞാൽ നമുക്ക് നിശ്ചല ജലം, ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. നിശ്ചല ജലത്തിൻ്റെ വേഗത എത്ര എന്ന് ചോദിക്കുമ്പോൾ a+b, അതായത് ഈ രണ്ടും a+b എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള വേഗതയും അതേപോലെ പ്രതികൂലമായിട്ടുള്ള വേഗതയും കൂട്ടിയിട്ട് 2 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നിശ്ചല ജലത്തിൻ്റെ വേഗത കിട്ടും. ഓക്കെ, നിശ്ചല ജലത്തിൻ്റെ വേഗത കിട്ടും. അതുപോലെ തന്നെ ഒഴുക്കിന് എതിരെയുള്ളതും ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള വേഗത തന്നു. എന്നിട്ട് ചോദിക്കുകയാണ് ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത, പറയുന്നത് മനസ്സിലാവുണ്ടോ, ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്നും നമുക്ക് വേഗത കണ്ടെത്താനുള്ള ഇക്വേഷനാണ് a-b/2 എന്ന് പറയുന്നത്. അപ്പോൾ ഈ 4 ഇക്വേഷനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് 2-3 പ്രോബ്ലം ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ഇത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളൊരു ആദ്യം തന്നെ ഒരു പ്രോബ്ലത്തിലേക്ക് പോയി നോക്കാം. വളരെ ഈസിയാണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കാം. ഇവിടെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ശ്രദ്ധിക്കുക. നിശ്ചല ജലത്തിൽ ബോട്ടിൻ്റെ വേഗത 30 km/h ഒഴുക്കിന് വേഗം മണിക്കൂറിൽ 4 കിലോമീറ്ററുമാണെങ്കിൽ ഒഴുക്കിനനുസരിച്ച് സഞ്ചരിക്കുന്ന ബോട്ടിൻ്റെ വേഗത എന്താണ്? ഇതാണ് നമ്മുടെ ചോദ്യം. ഒഴുക്കിനനുസരിച്ച്, ഒഴുക്കിൻ്റെ ഒപ്പം സഞ്ചരിക്കുകയാണ്, എന്തായിരിക്കും, x+y എന്നല്ലേ നമ്മൾ പറഞ്ഞത്, സമം 30 + 4 34 km/h. ഓക്കെ അല്ലേ, അതാണെന്ത് ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്, 34 km/h. ഇത്രയേ ഉള്ളൂ അത് ചെയ്യുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നിശ്ചല ജലത്തിൽ ഒരു ബോട്ടിൻ്റെ വേഗത 6 കിലോമീറ്ററും ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത 12 കിലോമീറ്ററും ആയാൽ ഒഴുക്കിന് അനുകൂലമായ ബോട്ടിൻ്റെ വേഗത എത്ര? അനുകൂലം തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് 6+12 അതായത് x+y എന്ന് പറയുന്ന ഇക്വേഷന് ഓക്കെ 18 km/h. നമ്മൾ ഇതൊന്നും നിങ്ങൾക്ക് ഒരുപാട് ഇക്വേഷൻസ് ചെയ്യാനൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഒഴുക്കിന് അനുകൂലമാണോ എന്ന് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഒഴുക്കിന് വിപരീതമാണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ബോട്ട് സഞ്ചരിക്കുമ്പോൾ ബോട്ടിൻ്റെ വേഗത ഉണ്ടാവും, വെള്ളത്തിൻ്റെ വേഗത ഉണ്ടാവും. ഒന്നും കൂടെ സ്മൂത്തായിട്ടല്ലായിരിക്കും പോവുക. അനുകൂലമാകുമ്പോൾ നമ്മൾ പഴയ പുഴയിലോ തോട്ടിലൊക്കെ നീന്താൻ പോകുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും. നേരെ ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നമുക്ക് സ്പീഡ് വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഒഴുക്കിനൊപ്പം നീന്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ പോകും. ഓക്കെ, ആ ഒരു ലോജിക്ക് മനസ്സിലാക്കി വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോയി നോക്കാം. നിശ്ചല ജലത്തിൽ ഒരു ബോട്ടിൻ്റെ വേഗത 15 കിലോമീറ്ററും ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത 8 കിലോമീറ്ററുമായാൽ ഒഴുക്കിനെതിരെ ബോട്ടിൻ്റെ വേഗത എത്ര? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒഴുക്കിന് എതിരെയാണ്, ഇതേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് 15 കിലോമീറ്ററാണ് ബോട്ടിൻ്റെ വേഗത, -8 = 7 km/h ഇതിൻ്റെ ഉത്തരം. എന്തോ ഒരു സിമ്പിളാണ്, പ്രയാസമുണ്ടോ? ഇല്ല, ഇത് വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ക്വസ്റ്റ്യൻ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയി നോക്കാം. നമ്മളിവിടെ ഒരു ചോദ്യം, ഒരാൾ ഒഴുക്കിന് അനുകൂലമായി 40 കിലോമീറ്റർ 5 മണിക്കൂർ കൊണ്ടും ഒഴുക്കിനെതിരെ 18 കിലോമീറ്റർ 3 മണിക്കൂർ കൊണ്ടും സഞ്ചരിക്കുന്നു എങ്കിൽ നിശ്ചല ജലത്തിൻ്റെ അയാളുടെ വേഗത എന്ത് എന്നാണ് ചോദ്യം. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ചെയ്യാം, ഇതിനൊരു ആൻസർ ചെയ്യുന്നതിൻ്റെ മുൻപ് നോക്കാം. 40 കിലോമീറ്റർ എത്ര മണിക്കൂർ കൊണ്ടാണ്? 5 മണിക്കൂർ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യണം, ആദ്യം മണിക്കൂറിൽ എത്രയാണെന്നുള്ളത് കാണണം. 8 km/h ആണ്. ആദ്യം പറഞ്ഞല്ലോ, ഇത് ശരാശരി വേഗത കാണണം കേട്ടോ, എന്നിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ 18 മറ്റേത് അല്ലേ, 18 എത്ര മണിക്കൂർ കൊണ്ട്? 3. അങ്ങനെയാണെങ്കിൽ 6 km/h ആണ് ഇതിൻ്റെ വേഗത. ഇനി നോക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? a+b/2 എന്നുള്ളതാണ് ഇക്വേഷന്. ഇത് പ്രകാരം നമുക്ക് ചെയ്യാം, 8+6/2 = 7 km/h ആണ് ഇതിൻ്റെ നിശ്ചല ജലത്തിലെ വേഗത എന്ന് പറയുന്നത്. ഓക്കെ, നിശ്ചല ജലത്തിൽ അയാളുടെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 km/h ആണ്. ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ഒരാൾ ഒഴുക്കിന് അനുകൂലമായി 60 കിലോമീറ്റർ 6 മണിക്കൂർ കൊണ്ടും ഒഴുക്കിനെതിരെ 20 കിലോമീറ്റർ 4 മണിക്കൂർ കൊണ്ടും സഞ്ചരിക്കുന്നു എങ്കിൽ ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത എന്ത് എന്നാണ് ചോദ്യം. ഓക്കെ, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതേണ്ട ആൻസറാണ്. നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു a-b/2 എന്നാണ്. a-b/2 എന്നുള്ളതാണ് ഇക്വേഷൻ അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാം, ഇവിടെ നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. 60 km/h അല്ല, 6 മണിക്കൂറിലാണ്. സോ നമുക്ക് എത്ര കിട്ടുന്നത്? 10 km/h ആണ് എന്തിൻ്റെ വേഗത? മണിക്കൂർ കൊണ്ട് ചെയ്യുന്നു ഒഴുകുന്നത്, അല്ലെങ്കിൽ ഒഴുക്കിന് അനുകൂലമായ വേഗത എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? 60 കിലോമീറ്റർ 6 മണിക്കൂർ കൊണ്ടാണ്. ഒഴുക്കിനെതിരെ എത്രയാണ്? 20 കിലോമീറ്റർ എത്ര മണിക്കൂർ കൊണ്ടാണ്? 4 മണിക്കൂർ കൊണ്ടാണ്. അങ്ങനെ ആകുമ്പോൾ 5 ഒഴുക്കിനെതിരെയുള്ള വേഗത എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്? അത് കണ്ടെത്തേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യും, 10 - 5/2 കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യുന്നു, 5/2 എന്ന് പറഞ്ഞാൽ 2.5 km/h. ഓക്കെ, അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. 2.5 ആണ് കേട്ടോ, 2.5 km/h ആണ് ഇവിടെ ചെയ്തത്.
അനുകൂലമായ വേഗത എന്ന് പറയുന്നത്, ഒഴുക്കിന് അനുകൂലമായ വേഗത 60 കിലോമീറ്റർ 6 മണിക്കൂർ കൊണ്ടും എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ 20 കിലോമീറ്റർ 4 മണിക്കൂർ കൊണ്ടും എന്നുണ്ട് പറയുന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം മണിക്കൂറിലുള്ളത് കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് കാണാൻ പാടുള്ളൂ, ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത എത്ര എന്നുള്ളതൊക്കെ കാണാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഒഴുക്ക് വെള്ളത്തിൻ്റെ വേഗത കാണാൻ എന്താ ചെയ്യേണ്ടത്? അനുകൂലമായിട്ടുള്ള വേഗത, അതേപോലെ തന്നെ പ്രതികൂലമായിട്ടുള്ളത് ഒഴുക്കിനെതിരെയുള്ള വേഗതയും കൂടെ തന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടും ഉപയോഗിച്ചിട്ട് കാണാൻ കഴിയുന്നതാണ്. അതാണ് അനുകൂലമായിട്ടുള്ള വേഗതയും പ്രതികൂലമായിട്ടുള്ള നിശ്ചല ജലത്തിൻ്റെ വേഗതയൊക്കെ കാണാൻ കഴിയും. അതായത് ജലത്തിൻ്റെ സാധാരണ ഒഴുക്ക് കാണാൻ കഴിയും. മനസ്സിലായല്ലോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, നമുക്കിതിൽ കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇതിൽ ബേസിക്കായിട്ട് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. നിങ്ങൾ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പോവുക. ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ തവണ നിങ്ങളത് കാണുന്നതോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗവും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, താങ്ക് യു.